പ്രകൃതി സമ്പത്തിനെ വളരെ കരുതലോടുകൂടെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ധർമ്മം. പ്രകൃതിയിലെല്ലാം നമുക്ക് സർവനാഥൻ കനിഞ്ഞരുളിയിരിക്കുന്ന ഒരു സമ്പത്താണ്. എന്നാൽ ആ സമ്പത്തിനെ നമ്മൾ വളരെ കരുതലോടുകൂടെ കൈകാര്യം ചെയ്യുക. ഒരു കിലോ കൽക്കരി ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കപ്പെടുമ്പോൾ അതിനു പകരം മറ്റൊരു കിലോ കൽക്കരി അവിടെ രൂപാന്തരം പ്രാപിക്കുന്നില്ല എന്ന തിരിച്ചറിവാണ് നമുക്ക് മാനവ വിഭവശേഷിക്ക് ആവശ്യമായ സാധനങ്ങളെ കരുതലോടുകൂടെ നമ്മൾ ഉപയോഗിക്കണം എന്നതിന്റെ തത്വം എന്നർത്ഥം. ഒരു കിലോ പെട്രോൾ ഡീസൽ നമ്മൾ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുകയാണ്, അതിന് പകരം ഉറവ പൊട്ടും പോലെ മറ്റൊരു ഒരു ഒരു ലിറ്റർ പെട്രോൾ ഭൂമിയിൽ രൂപാന്തരപ്പെടുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് ലോകാവസാനം വരെ ഇവിടെ വരാനിരിക്കുന്ന സകലമാന ജനുസ്സുകൾക്കും സുഭിക്ഷമായി കരുതലോടുകൂടെ ഹൃദ്യമായി ജീവിക്കാൻ സ്വച്ഛന്ദമായ കാലാവസ്ഥയെ അണിയിച്ചൊരുക്കി കൊടുക്കൽ ഭൂമിയുടെ മുകളിൽ ചവിട്ടി ബെതിച്ച് നടന്നുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അത് പ്രകൃതിയിലെ ജീവികൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സർവകലാശാലയുടെ വരാന്ത പോലും കയറാത്ത മറ്റ് ജീവികള് അത് നമ്മളെ വളരെ സാർത്ഥകമായിട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലോ. മാമ്പഴക്കാലമാകുന്ന സമയത്ത് വേനൽക്കാലത്ത് നല്ല ചറവറ എന്ന് പറഞ്ഞിട്ട് മാമ്പഴങ്ങളൊക്കെ ഉതിർന്നു വീഴുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് പഴുത്തു നിൽക്കുന്ന മാമ്പഴത്തിന്റെ മാവിന്റെ ചില്ലകളിൽ ശിഖരങ്ങളിൽ പോയി പഴുത്ത് പാകമായ മാമ്പഴത്തെ പറക്കുന്നതിന്റെ ഇടയിൽ കൊത്തിയെടുക്കാൻ പക്ഷിക്ക് അസാധ്യമാണ്. അതുകൊണ്ട് ഭൂമിയിലെ ആദ്യത്തെ മാമ്പഴത്തിന്റെ അവകാശിയെ പോലെ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് അണ്ണാറക്കണ്ണൻ ചെലപ്പിലെ ശബ്ദം മുഴക്കി മാവിന്റെ ഓരോ ശിഖരങ്ങളിലേക്ക് ഓടിച്ചാടി കയറി പോവുകയാണ്. അണ്ണാറക്കണ്ണൻ അതിനെ പറിച്ചെടുത്ത് തന്റെ കൈകൂടനയിൽ ശേഖരിച്ച് നേരെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് മാവൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു തൊടിയിലോ തോട്ടത്തിലോ പോയിട്ട് അത് ഭക്ഷിക്കുകയാണ്. അണ്ണാറക്കണ്ണന്റെ വിശപ്പ് മാറിയെന്ന് അതിന് ബോധ്യപ്പെടും. പ്രകൃതി അതിനെ ബോധിപ്പിച്ചു കൊടുക്കും. ആ സമയം ഞൊടിയിട കൊണ്ട് അണ്ണാറക്കണ്ണൻ സ്ഥലം വിടുകയാണ്. അണ്ണാറക്കണ്ണൻ പറിച്ചെടുത്ത ആ മാമ്പഴത്തിന്റെ ഭാഗതേയം ബാക്കി എവിടെയുണ്ട്? അതിന്റെ രണ്ടാമത്തെ അവകാശി പിന്നെ കടന്നു വരികയാണ്. അതാരാണ്? പക്ഷിയാണ്. പറന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പക്ഷിക്ക് മാമ്പഴത്തിന്റെ മാവിന്റെ ചില്ലയിൽ നിന്ന് മാമ്പഴം പറിക്കുക ശ്രമകരമായതുകൊണ്ട് നിലത്ത് അണ്ണാറക്കണ്ണൻ ഭക്ഷിച്ച് അവശേഷിച്ച് കടന്നുപോയ ആ മാമ്പഴത്തെ എടുത്തിട്ട് പക്ഷി ഭക്ഷിക്കുകയാണ്. അതിന്റെ കൊക്കിൽ നിന്ന് അതിന്റെ എല്ലാ കാമ്പും കൊത്തിയെടുത്ത് പക്ഷിക്ക് വിഷപ്പടങ്ങി കഴിഞ്ഞാൽ പക്ഷിയും തിരിച്ചു പോവുകയാണ്. ഇപ്പോ പ്രകൃതിയിലെ ഒരു വിഭവത്തെ അനായാസം മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ രണ്ടാമത്തെ അവകാശിയും ഉപയോഗിച്ചു കഴിഞ്ഞു. പക്ഷി സ്വസ്ഥമായി പറന്നുപോയി. മൂന്നാമത്തെ അവകാശികൾ അതേ മാമ്പഴത്തെ തേടി കടന്നു വരികയാണ്. അത് ചിത്രശലഭങ്ങളാണ്, അത് ഷഡ്പദങ്ങളാണ്, അത് പുമ്പാറ്റകളാണ്. അവ വന്ന് അവശേഷിച്ച ആ മാമ്പഴത്തിൽ നിന്ന് അതിന്റെ പഴച്ചാറുകളെ മുഴുവൻ ഊമ്പി കുടിച്ചിട്ട് അതിന്റെ വിശപ്പെടുക്കുകയാണ്. അവയുടെ വിശപ്പ് തീർന്നാൽ നന്ദിപൂർവം പ്രകൃതിയോട് എല്ലാവിധ ദയാവായ്പും കാണിച്ചിട്ട് അവര് വളരെ നന്ദിയോടുകൂടെ ഇറങ്ങിപ്പോവുകയാണ്. അവരും പോയി കഴിഞ്ഞാൽ ഇതേ വിഭവത്തിലേക്ക് നാലാമത്തെ ഒരു അവകാശി കയറി വരുന്നുണ്ട്. അത് ഉറുമ്പുകളാണ്. ചോണനുറുമ്പുകൾ കൂട്ടം കൂട്ടമായിട്ട് കടന്നു വരികയാണ്. ഉറുമ്പിന്റെ ഒരു റാണിയുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഒരു നേതാവ് ഉണ്ടാകും. ആ നേതാവ് ആ മാമ്പഴത്തിന്റെ വിത്ത് അതിന്റെ മുള പരിശോധിക്കുകയാണ്. അത് പരിശോധിക്കുമ്പോ അതിന് ബോധ്യപ്പെടും ഇത് ഭാവിയിൽ മുളക്കാൻ യോഗ്യമാണ് എങ്കിൽ അതിനെ ഉപേക്ഷിച്ച് അവരെല്ലാവരും വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും മുളക്കാൻ യോഗ്യമല്ലെങ്കിൽ അവരെല്ലാവരും കൂടി അത് ഭക്ഷിച്ച് പിന്നെ അതിന്റെ അവശിഷ്ടങ്ങൾ മാളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന സുന്ദരമായ ഒരു കാഴ്ച പ്രകൃതിയിൽ നമ്മൾ കാണുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ചോദിക്കട്ടെ, പ്രകൃതിയിലെ ഒരു വിഭവത്തെ എത്ര മനോഹരമായിട്ടാണ് ഈ ജീവജാലങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്തത്. അതേ സമയത്ത് എല്ലാം ആർജിച്ചെടുത്ത വിജ്ഞാന വിദ്യാസമ്പന്നനായ മനുഷ്യൻ അത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ എല്ലാം അപകടത്തിലേക്ക് കൊണ്ടുപോയി പ്രകൃതി വിഭവങ്ങളെ മുഴുവൻ നശിപ്പിച്ച് പ്രകൃതിയെ തന്നെ ഹനിക്കുന്ന തരത്തിലാണ് അവന്റെ പെരുമാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഒരു വിദ്യാഭ്യാസം നേടാത്ത ഒരു അക്ഷരപ്പൊട്ടുകളെയും ഹൃദ്യസ്ഥമാക്കാത്ത
ഈ പക്ഷിപ്പറവകളും ഇഴജന്തുക്കളും മൃഗാദികളും പ്രകൃതിയിലെ നമ്മുടെ ഗുരുനാഥന്മാരാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മലയാളത്തിന്റെ കവി നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഉള്ളൂർ എസ് പരമേശ്വർ അയ്യർ. അദ്ദേഹത്തിന്റെ സുഖം സുഖം എന്ന് പറയുന്ന കവിതയിലൂടെ ഉള്ളൂർ പരാമർശിക്കുന്നുണ്ട്, ഇറുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരു ചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാര പ്രവണം പ്രപഞ്ചം. ഈ പ്രപഞ്ചം പരോപകാരത്തിന്റേതാണ്. ഒരു സൗഗന്ധിക പ്രസൂനം, ഒരു വിജൃംഭിത പ്രസൂനം, പ്രകൃതിയിൽ പ്രഭതൂകി നിൽക്കുന്ന സൗകുമാര്യതയുടെ സുഗന്ധങ്ങൾ മനുഷ്യന്റെ നാസാരന്ധ്രങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ലാളിത്യത്തിന്റെ ചമൽക്കാര രൂപമായ ഒരു പുഷ്പദളം നമ്മളൊക്കെ കാണാറുള്ളതാണ്. അതിന്റെ മാതാവിന്റെ മടിത്തട്ടിൽ നിന്ന് ആ പുഷ്പദളത്തെ അടർത്തിയെടുക്കാൻ വേണ്ടി കാട്ടാളനായ കശ്മലനായ മനുഷ്യൻ കടന്നു പോകുമ്പോഴും മലർ സുഗന്ധം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇറുപ്പവനും മലർ ഗന്ധമേകും, ഇറുക്കാൻ പോകുന്നവന്, ഹനിക്കാൻ പോകുന്നവന് അതിനെ അതിന്റെ മാതാവാകുന്ന സസ്യത്തിന്റെ മടിത്തട്ടിൽ നിന്ന് അടർത്തിയെടുക്കാൻ പോകുന്ന കശ്മലനായ മനുഷ്യന് ഈ പുഷ്പം ആ നേരത്തും സുഗന്ധം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വെട്ടുന്നവനും തരു ചൂടകറ്റും. നമുക്കറിയാം, റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ഒരു മുത്തശ്ശിതന്മാവിനെ പോലെ വഴിയോരങ്ങളിൽ ആയിരക്കണക്കിന് തലമുറകൾക്ക് തണലായിട്ട് മാറിയ, ഒരുപാട് ആളുകളുടെ വിശപ്പടക്കിയ, ഒരുപാട് ആളുകൾക്ക് തണൽ ഒരുക്കിയ, ഒരുപാട് പക്ഷികൾക്ക് കൂടൊരുക്കിയ മുത്തശ്ശി തേന്മാവിന്റെ കടക്കൽ കത്തിവെക്കുമ്പോ അതിന്റെ കണ്ഠനാളത്തിൽ കാട്ടാളനായ വികസനത്തിന്റെ പേര് പറഞ്ഞു വരുന്ന മനുഷ്യൻ അതിന്റെ കണ്ഠനാളത്തിൽ കത്തിവെക്കുമ്പോ അതാണ് വെട്ടുന്നവനും തരു ചൂടകറ്റും. വെട്ടിക്കൊണ്ടിരിക്കുന്ന മരത്തിന്റെ കടക്കൽ കടാര കത്തിവെച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് അന്നേ ദിവസം ഉച്ചനേരത്തെ സൂര്യതാപത്തിൽ നിന്ന് അവന്റെ മസ്തകത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവൻ ഏതൊരു വൃക്ഷത്തെയാണോ വെട്ടുന്നത്, ഏതൊരു മുത്തശ്ശി തേന്മാവിനെയാണോ വെട്ടുന്നത്, അതേ വൃക്ഷം അവന് തണലൊരുക്കുകയാണ്. ഹനിപ്പവനും കിളി പാട്ടുപാടും. നീടജം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പക്ഷിയാണ്, നീടോത്ഭവം എന്ന് പറഞ്ഞാലും പക്ഷിയാണ്. നീടത്തിൽ നിന്ന് ഉത്ഭവിച്ചത്, നീടത്തിൽ നിന്ന് ജനിച്ചത്. അതുകൊണ്ട് തന്നെ പറക്കമുറ്റാത്തതന്റെ ചോരപ്പൈതലിനെ മരത്തിന്റെ ചില്ലയിൽ അവരുണ്ടാക്കിയെടുത്ത മനോഹരമായ കൂട്ടിന്റെ ഉള്ളിൽ കിടത്തിയുറക്കി തള്ളപ്പക്ഷി പറന്നു പോവുകയാണ്. പ്രഭാതം പൊട്ടിവിടരുമ്പോഴേക്ക് തന്റെ കുഞ്ഞിന് അന്നം തേടി തള്ളപ്പക്ഷി പറന്നു പോവുകയാണ്. ആ നേരത്താണ് മധ്യാഹ്നത്തിലേക്ക് കടക്കുന്ന പ്രകൃതിയുടെ ഇടയിലൂടെ ഏതോ കാട്ടാളനായ മനുഷ്യൻ വന്ന് തല്ലിക്കൊഴിച്ച് ചില്ലയിൽ നിന്ന് ഈ പക്ഷിയുടെ മനോഹരമായ കൂടിനെ തല്ലിക്കൊഴിച്ച് ആ കൂടും അടർന്നു വീണു, ചില്ലയും അടർന്നു വീണു, മരവും കടപുഴകി വീണു. അതിന്റെ താഴെയുണ്ട് നിലംപതിച്ചിട്ട് കിടക്കുന്ന പക്ഷിക്കൂട്ടിൽ നിന്ന് രോദനം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പക്ഷിക്കുഞ്ഞ്. തള്ളമാതാവ് സന്ധ്യാനേരത്ത് തന്റെ കൊക്കിൽ ഒരു റൊട്ടിക്കഷ്ണം കൊത്തിയെടുത്തിട്ട് തന്റെ കുഞ്ഞിന്റെ വിഷപ്പടക്കാൻ വന്നു നോക്കുമ്പോ കാണുന്നത് എന്താണ്? കുഞ്ഞിനെ കാണുന്നില്ല, കുഞ്ഞ് അധിവസിച്ച കൂട് കാണുന്നില്ല, കൂട് അധിവസിച്ചിരുന്ന ചില്ല കാണുന്നില്ല. ചില്ല ഏതൊരു മരത്തിന്റെ ഭാഗമായിരുന്നോ ആ മരം പോലും അവിടെ കാണുന്നില്ല. ദുഃഖത്തോടുകൂടെ തന്റെ കുഞ്ഞിനെ അടർത്തി കൊണ്ടുപോയ കാട്ടാളനായ മനുഷ്യന്റെ മുമ്പിൽ പക്ഷി എന്ത് ചെയ്യുന്നു? ഹനിപ്പവനും കിളി പാട്ടുപാടും. തന്റെ കുഞ്ഞിനെ ഹനിക്കുന്ന ഘാതകനും ഈ പക്ഷി പ്രകൃതിയിൽ സ്വരരാഗ സംഗീതം മുഴക്കിയിട്ട് അവനെ ആശ്വസിപ്പിക്കുകയാണ്, അവന് പാട്ടുപാടി കൊടുക്കുകയാണ്. എന്നിട്ട് കവി പറയാണ്, പരോപകാര പ്രവണം പ്രപഞ്ചം. ഈ പ്രപഞ്ചം മുഴുവൻ പരോപകാരത്തിന്റേതാണ്. ആരാണ് ഇവിടെ ദ്രോഹം ചെയ്തത്? ആരാണ് ഇവിടെ കശ്മലനായത്? ആരാണ് ഇവിടെ കാട്ടാളത്വ സമീപനം സ്വീകരിച്ചത്? അത് മനുഷ്യൻ മാത്രമാണ്, മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ട് പ്രകൃതി സമ്പത്തിനെ യഥാർത്ഥ വിധി കൈകാര്യം ചെയ്യാനുള്ള പ്രാഥമിക പാഠമാണ് എല്ലാ സർവകലാശാലകളിലും ഇന്ന് പഠിപ്പിക്കേണ്ടതായിട്ടുള്ളത്. മരങ്ങളായ മരങ്ങളെല്ലാം കൊണ്ട വെയിലാണ് ഈ തണൽ എന്നൊരു പ്രയോഗമുണ്ട് മലയാളത്തിൽ. അത് ഒരു കാവ്യാത്മകമായ ഒരു അർത്ഥവാക്യമാണ്. എല്ലാ മരങ്ങളും അവരുടെ മൂർധാവിൽ വല്ലാത്ത
കണൽ വെയിൽ കൊണ്ടപ്പോഴാണ് അതിന്റെ ചോട്ടിൽ പോയിരിക്കുന്ന നമുക്കൊക്കെ അതിന്റെ ശീതളിമയിൽ അഭിരമിക്കാൻ സാധ്യമായത്, അതിന്റെ ശീതച്ഛായയിൽ തണല് ആസ്വദിക്കാൻ നമുക്കൊക്കെ സാധ്യമായത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഉല്ലാസം ഉൾക്കൊണ്ടുയരപ്പറക്കും ഒരോമന പൈങ്കിളി നമ്മെ നോക്കി ചെവിക്കുരുന്നിൽ തെളിതേൻ തെളിക്കും. സ്വതന്ത്ര സംഗീതം ഉരത്തിടുന്നു അവര്, സ്വാതന്ത്ര്യത്തിന്റെ സംഗീതമാണ് നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനന്റെ ചെന്തീ കതിർ മാറി നിത്യമിടം പെടും തൻ തലകൊണ്ട് താങ്ങി നമുക്ക് പച്ച കുടയും പിടിച്ചു തെന്മാവതാദീന ദയാലു നിൽപ്പു. കവി വീണ്ടും തുടരുകയാണ്. കവി അദ്ദേഹത്തിന്റെ കവിതാശകലങ്ങളിലൂടെ പ്രകൃതിയുടെ ഓരോ സ്പന്ദനങ്ങളും മാലോകരെ ബോധ്യപ്പെടുത്തുകയാണ്. എന്താണ് ഒരു മരം ചെയ്തുകൊണ്ടിരിക്കുന്ന ധർമ്മം? ഇനൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. മാർത്താണ്ഡൻ, ഭാസ്കരൻ, ദിവാകരൻ, ദിനകരൻ എന്നൊക്കെ നമ്മൾ പറയുന്ന സർവസാക്ഷി അക്കമൂർത്തി, അതാണ് സൂര്യൻ. ഇനന്റെ ചെന്തീ കതിർ മാറി സൂര്യന്റെ ചെമന്ന തീ കതിർ, ആ തീയിന്റെ കതിരുകൾ അത് മാറിയാണ്, ഒരു മഴ പെയ്യും പോലെയാണ്. അത് നിത്യമിടം പെടും തൻ തലകൊണ്ട് താങ്ങി അത് മുഴുവൻ തന്റെ മസ്തകത്തിലേക്ക് മൂർധാവിലേക്ക് ആവാഹിച്ചെടുത്തിട്ട് സൂര്യന്റെ രശ്മികളെ മുഴുവൻ തലയിലേക്ക് ഏറ്റുവാങ്ങിയിട്ട് നമുക്ക് പച്ചക്കുടയും പിടിച്ചു തെന്മാവതാദീന ദയാലു നിൽപ്പു. അതാ ഈ പറമ്പിന്റെ പാർശ്വഭാഗങ്ങളിൽ നമ്മുടെ മസ്തകങ്ങളിലേക്ക് സൂര്യാഘാതം വരാതെ പ്രകൃതിയുടെ മക്കളായ നമ്മളെ ഒരമ്മയെപ്പോലെ സംരക്ഷിക്കുന്ന ഈ മുത്തശ്ശി തെന്മാവിനെ സംരക്ഷിക്കാൻ അഭ്യസ്ത വിദ്യനായ മനുഷ്യന് പുതിയ ലോകത്ത് സാധ്യമായിട്ടില്ല എന്നാണ് മഹാകവി ഉള്ളൂര് അദ്ദേഹത്തിന്റെ കാവ്യ തല്ലജങ്ങളിലൂടെ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പക്ഷിയുടെ ആവാസ കേന്ദ്രങ്ങളെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അവ പ്രകൃതിയിൽ ഒരു മാറ്റത്തിനും വിധേയരാക്കപ്പെട്ടിട്ടില്ല. നമ്മൾ ഒരു കാലത്ത് ഗുഹാവാസിയാണ്, ശിലായുഗങ്ങളിൽ നമ്മൾ എവിടെയാണ് പാർത്തത്? ഓലമേഞ്ഞ വീടുകളിൽ പാർത്തവരാണ്. പിന്നെ ഓടുമേഞ്ഞ വീടുകളിലേക്ക് മനുഷ്യൻ ചേക്കേറി, അവൻ ടെറസിട്ട വീട്ടിലേക്ക് ചേക്കേറി, അവൻ ഫ്ളാറ്റുകളിലേക്ക് ചേക്കേറി, അവൻ വില്ലകളിലേക്ക് കൂടുമാറി, അവൻ അപ്പാർട്ട്മെന്റിലേക്ക്, അവൻ ഗൃഹത്തിൽ നിന്ന് ഗൃഹത്തിലേക്ക്. ഗൃഹാന്തര യാത്രയുടെ പര്യവേക്ഷണത്തിലാണ് മനുഷ്യനിപ്പോ ഉള്ളത്. ഇപ്പോഴും ഒരു പക്ഷി എവിടെയാണ്? പക്ഷി ഇപ്പോഴും കൊക്കിൽ ചില്ല കൊത്തിയെടുത്ത് മരത്തിന്റെ ശിഖരങ്ങളിൽ പോയി അതിന്റെ സ്വതസിദ്ധമായ കരവിരുതുകളെ കൊണ്ട് മനോഹരമായ കൂടുണ്ടാക്കി തന്റെ മക്കളോടുകൂടെ ആർക്കും ദ്രോഹമില്ലാതെ ജീവിക്കുകയാണ്. അവയോടാണ് കടന്ന കയ്യിന്റെ മനുഷ്യൻ എല്ലാവിധ ദ്രോഹങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന കഥയുടെ അകത്ത് എല്ലാ കഥാപാത്രങ്ങളും കടന്നു വരുന്നുണ്ട്. ബേപ്പൂർ സുൽത്താൻ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ അല്ലേ? എല്ലാം ഭൂമിയുടെ അവകാശികളാണ്. മനുഷ്യൻ, പ്രളയം ഉണ്ടാകുന്നു, അതുപോലെ തന്നെ പ്രളയം പോകുന്നു, പഴുതാര കയറി വരുന്നുണ്ട്, ചിലന്തി കയറി വരുന്നുണ്ട്, പല്ലി കയറി വരുന്നുണ്ട്, സർപ്പം കയറി വരുന്നുണ്ട്. ഇതിനെയൊക്കെ ദ്രോഹിക്കാൻ കുട്ടികൾ ഒരുമ്പെടുമ്പോ കഥാനായകൻ അവയൊക്കെ ഭൂമിയുടെ അവകാശികളാണ് എന്ന ഒരു ഒരു സാർത്ഥകമായ പാഠം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഭൂമി നമ്മുടേതാണ്, നാം ഭൂമിയുടേതാണ്. മനുഷ്യനെ അവന്റെ അഹന്ത കൊണ്ട് ഉണ്ടായിത്തീർന്ന അഭിരാമത്തിന്റെ ഏറ്റവും വലിയൊരു ബോധമാണ് ഭൂമി എന്റേത് മാത്രമാണ് എന്ന്. ഇവിടെ ആശയവിനിമയ ശേഷി എല്ലാ മൃഗങ്ങൾക്കുണ്ട്, പക്ഷേ അവയുടെ ജനുസുകളിൽ പെട്ടവയോട് അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അനായാസം അവയ്ക്കെങ്ങാനും സംസാര ശേഷി കൈവന്നിരുന്നെങ്കിൽ എന്ന് ഒരു വേള പ്രകൃതിയോട് ഇത്രയും വലിയ ദൂരവ്യാപകമായിരിക്കുന്ന അക്രമണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഇടക്കിടക്ക് ചിന്തിക്കണം. നമ്മൾ പ്രതികരണ ശേഷി നഷ്ടപ്പെടുകയാണ്. ഈ അടുത്താണ് ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കണ്ണൂർ ജില്ലയിൽ മരം മുറിക്കപ്പെട്ടു. ആ മുറിച്ചു മാറ്റപ്പെട്ട മരത്തിന്റെ വിച്ഛേദിക്കപ്പെട്ട ചില്ലയിൽ നിന്ന് അടർത്തിയെടുക്കപ്പെട്ട കിളിക്കൂട്ടിൽ നിന്ന് ഒരു കിളി, ഒരു ചെറിയ പറക്കമുറ്റാത്ത ഒരു ചെറിയ കിളി രോദനം മുഴക്കുകയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണത് കേൾക്കുന്നത്. ആ കുട്ടിയുടെ ദൈന്യതയുടെ ബോധം അവനെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചില്ല. അവന്റെ കാലുകൾക്ക് എന്തോ ഭാരം വരുന്ന പോലെ തോന്നി. അവൻ പറഞ്ഞു, ഇന്ന് ക്ലാസ്സിൽ വൈകി എത്തിയാലും കുഴപ്പമില്ല, ഈ പക്ഷിക്കുഞ്ഞിന് സുരക്ഷ ഒരുക്കിയിട്ടേ കാര്യമുള്ളൂ. അവനാ ചിറകുമുളക്കാത്ത ആ കുഞ്ഞു പക്ഷിയെ തന്റെ മാറോട് ചേർത്തിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ, അരികിലൂടെ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാര് പോകുന്നുണ്ട്, അഭ്യസ്ത വിദ്യരായ ആൾക്കാർ പോകുന്നുണ്ട്, നടന്നു പോകുന്നു,
പോകുന്നുണ്ട്, വാഹനത്തിലൂടെ പോകുന്നുണ്ട്. പക്ഷേ അവന്റെ മുന്നിലുള്ള പ്രശ്നം എന്താണ്? മാതാവ് ഏത് എന്ന് തിരിച്ചറിയാത്ത, ആവാസ കേന്ദ്രം നഷ്ടപ്പെട്ടു പോയ ഒരു പക്ഷിയുടെ രോദനം അവന്റെ ശ്രവണപുടങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനോട് നീതി ചെയ്യാതെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ അവന്റെ മനസ്സാക്ഷി മരവിക്കാത്തത് കൊണ്ട് അവന് സാധ്യമാകുന്നില്ല. അപ്പോഴേക്ക് പ്രാദേശിക ചാനലിന്റെ ആളുകളൊക്കെ കൂടി ഈ കുട്ടിയെ വളയാൻ, ഈ കുട്ടിയുടെ നേരെ ബൈക്ക് നീട്ടുകയാണ്. ഇവൻ പറഞ്ഞു, പ്രകൃതിയോട് പറയേണ്ടതെല്ലാം പറഞ്ഞു. ഈ പാരിസ്ഥിതിക അവബോധം പ്രകൃതിയോട് അരുപറ്റി നിൽക്കുന്ന ചെറിയ കുട്ടികൾക്കുണ്ട്. അവരാണ് ഭിത്തികളിലൂടെ വരയും നിരയുമായിട്ട് പോകുന്ന ചോണറു ഉറുമ്പിൻ കൂട്ടങ്ങളോട് പലപ്പോഴും സംവദിക്കാറുള്ളത്. നമ്മുടെ പുതിയ തലമുറ, ഞാനൊന്ന് ആലോചിച്ചു പോവാണ് പ്രിയപ്പെട്ടവരെ, അവർക്കൊക്കെ ഇനി പ്രകൃതിയുടെ ആത്മരോധനങ്ങളെ കേൾക്കാനോ പ്രകൃതിയിലെ ജീവജാലങ്ങളെ അടുത്തറിയാനോ സസ്യലതാദികൾക്കിടയിലൂടെ സഞ്ചരിക്കാനോ പ്രകൃതിയുടെ പച്ചപ്പിനെ ആസ്വദിക്കാനോ മഴയുടെ സൗകുമാര്യതയെ കാണാനോ പൂവിന്റെ പുഷ്പദളങ്ങളെ നാസാരന്ധ്രങ്ങളോട് ചേർത്ത് വെച്ചിട്ട് അത് പ്രകൃതിയുടെ സൗരഭ്യമാണ് എന്ന് മറ്റുള്ളവരോട് വിളംബരം ചെയ്യാനോ പുതിയ തലമുറക്ക് സാധ്യമാകില്ല എന്ന് നമ്മുടെ ജീവിത രീതികളൊക്കെ തന്നെ നമ്മളെ ബോധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന്റെ കവിതയിൽ പറയുന്ന ഒരു രംഗമുണ്ടല്ലോ, എന്ത്, അവരുടെയൊക്കെ അവന്റെ മൊഴിയാംഗലം, അത് നിനക്കിലോ സങ്കടം എനിക്കുപകരിച്ചെന്റെ പഴയകാല രാമായണം, മകന്റെ പുതുകണ്ണിനിക്കിടിലമാണ് പോലുത്സവം, അവന്റെ ചെവി കേൾക്കയിൽ ഇനി ഉറുമ്പുതൻ ഭാഷണം. എന്റെ മകൻ, ഒരു വയോവൃദ്ധനായ പിതാവ് പറയാണ്, അച്ഛൻ പറയാണ്, മകന്റെ പുതുകണ്ണിനി കിടിലമാണ് പോലുത്സവം, അവന്റെ ചെവി കേൾക്കയില്ലിനി ഉറുമ്പു തൻ ഭാഷണം, അവന്റെ മൊഴിയാംഗലം അതു നിനക്കിലോ സങ്കടം എനിക്കുപകരിച്ചെന്റെ പഴയ കാല രാമായണം, മുടിഞ്ഞ മലയാളമേ മുലപറിഞ്ഞ പരദേവതേ നിനക്കു ശരണം മഹാബലിയടഞ്ഞ പാതാളമോ. മുടിഞ്ഞുപോയ മലയാളമേ, മുല പറിഞ്ഞുപോയ ദേവതേ, നിനക്ക് ഇനി മഹാബലി അടഞ്ഞുപോയ പാതാളം തന്നെയാണ് ശരണം. കാരണം വർത്തമാന മലയാളികൾക്കിടയിൽ ഇനി ജീവിച്ചിരിക്കാൻ നിനക്ക് യോഗ്യതയില്ല എന്ന് കവി അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ ഉറുമ്പിനോട് സംബന്ധിച്ച കാലം കഴിഞ്ഞു. കണ്ണിമാങ്ങ വീഴുന്നത് കാത്തിരിക്കുന്ന, പഴുത്ത മാമ്പഴം വീഴുന്നത് കാത്തിരിക്കുന്ന വേനൽക്കാലത്തെ തൊടിയിൽ അവിടുത്തെ സസ്യലതാദികളോടും പുഷ്പങ്ങളോടും പച്ചപ്പുൽമേടുകളോടും കിന്നാരം പറഞ്ഞിരുന്ന വിദ്യാർത്ഥിത്വത്തിന്റെ ഒക്കെ യുഗം കഴിഞ്ഞിരിക്കുകയാണ്. മലയാളക്കരയിൽ മിക്ക വരികളും പ്രകൃതിയുടേതായിരുന്നു. നമ്മുടെ കവികളുടേതാകട്ടെ, ഗായകന്മാർ ഗാനരചയിതാക്കളുടേതാകട്ടെ, ഈ മിക്ക വരികളും പ്രകൃതിയുടേതായിരുന്നു. പ്രകൃതിയാണ് അവരെയൊക്കെ കവികളാക്കിയത്, പ്രകൃതിയാണ് അവരെയൊക്കെ കഥാകാരാക്കിയത്. മലയാളം അങ്ങനെയാണ്. മലയാള ഭാഷയ്ക്ക് പ്രത്യേകതയുണ്ട്, മലയാള നാടിന് പ്രത്യേകതയുണ്ട്. ഈ മലയാളം എന്ന് പറയുമ്പോ തന്നെ മലകളാൽ ചുറ്റപ്പെട്ട അളം എന്നാണ്. അളം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ സ്ഥലം എന്നാണ് അർത്ഥം. മലയാളം മലകളാൽ ചുറ്റപ്പെട്ട അളം. അതുകൊണ്ട് മലയാള നാടിന് അതിന്റെ ഒരു കാമ്യ വശ്യഭംഗിയുണ്ട്, ഒരു കാമ്യ ഭംഗിയുണ്ട്. അത് കാമിനിയാണ്. അത് എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്ന പ്രകൃതിയുടെ ഒരു രമണീയതയാണ്. ഇവിടെയാണ് ചോലയുള്ളത്, ഇവിടെയാണ് പണ്ട് എസ് കെ പൊറ്റക്കാടിന്റെ സാഹിത്യകൃതികളിൽ അദ്ദേഹം പരാമർശിച്ച പോലെ ഒന്നിനു മുകളിൽ മറ്റൊന്നായി തലചായ്ച്ച കിടക്കുന്ന പർവ്വത ശിഖിരങ്ങളും അമ്പരചുംബികളും ഉള്ളത് ഇവിടെയാണ്. അമ്പരചുംബി എന്ന് പറഞ്ഞാൽ തന്നെ അന്താ അർത്ഥം, അമ്പരം ആകാശമാണ്. ആകാശത്തെ ചുംബിക്കുന്ന പോലെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും നമ്മൾ തിരുവനന്തപുരത്താണ്. ഞാൻ ഇന്നലെ സന്ധ്യാനേരത്ത് പൊന്മുടിയിലെ മനോഹരമായ പ്രകൃതി ഭംഗി കാണാൻ വേണ്ടി എന്റെ പ്രിയപ്പെട്ട സ്നേഹസാഗരത്തിന്റെ സുഹൃത്തുക്കളുടെ കൂടെ പോയത് ഓർത്തുപോവുകയാണ്. നിമിഷാർദ്ധം കൊണ്ട് കോട വരുന്നു, നിമിഷാർദ്ധം കൊണ്ട് കോട നീങ്ങുന്നു. പൊന്മുടിയുടെ വശ്യമനോഹരമായ മാതകമേനി, ഒരു ഒരു പ്രകൃതിക്ക് ഒരു മാതകത്വമുണ്ട്, പ്രകൃതിക്ക് ഒരു വശ്യതയുണ്ട്. ആ വശ്യചാരുതയിൽ മയങ്ങിപ്പോകുമ്പോഴാണ് കവികളുടെ കലാ പ്രക്രിയകളൊക്കെ സക്രിയമായിട്ട് മുന്നോട്ട് പോകാറുള്ളത്. പൂവച്ചൽ ഖാദർ
പൊന്മുടിയുടെ പരിസരത്താണ് അദ്ദേഹത്തിന്റെ ഒരു വരികള്. ഈ അടുത്ത് അദ്ദേഹം നമ്മളിൽ നിന്ന് ദിവംഗതനായി പോയതിനു ശേഷം മലയാള മനോരമ പത്രത്തിന്റെ ഞായറാഴ്ചയുടെ സ്പെഷ്യൽ പേജിൽ പൂവച്ചൽ ഖാദറിന്റെ രചനാ വൈഭവത്തെ അടയാളപ്പെടുത്തുന്ന ഒരു ഫീച്ചർ വായിക്കാൻ എനിക്ക് സാധ്യമാവുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം പ്രകൃതിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിങ്ങനെയാണ്: ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. അദ്ദേഹത്തിന്റെ വരികൾ എന്നും ചിരംജീവിയായി കേരളക്കരയിൽ നിലനിൽക്കുമെന്ന കാര്യം നിസ്തർക്കമാണ്. അത് അവിതർക്കിതമായ ഒരു കാര്യമാണ്. നമുക്ക് പ്രഥമ ദൃഷ്ടിയാ പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന്റെ വരികൾ കേൾക്കുമ്പോ എന്താ തോന്നിപ്പോവുക? ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ, ഒരു കുന്നിന്റെ മുകളിലുള്ള ഒരു ചറ്റക്കുടിലിൽ സന്ധ്യാനേരത്ത് കത്തിച്ചു വച്ചിരുന്ന റാന്തലിന്റെ തിരി താന്നു. ആരോ റാന്തൽ ഓഫ് ചെയ്തു, ആരോ റാന്തൽ വിളക്കിനെ കെടുത്തി, മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ആ ചെറ്റക്കുടിലിൽ താമസിച്ചിരുന്ന ഏതോ ഒരു പെണ്ണ് അവര് ഉണങ്ങാൻ കിടങ്ങിയിട്ടുണ്ട്. രാത്രി ശയ്യ പോകാൻ വേണ്ടി അവർ കടന്നുപോയിട്ടുണ്ട്. നിശയുടെ നിശബ്ദതയിൽ അവര് കുടിലിന്റെ വാതിലടച്ചിട്ട് സുഷുപ്തിയിലേക്ക് വഴുതി വീഴാൻ പുറപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നിപ്പോകും. എന്നാൽ അത് മുഴുവൻ പ്രകൃതിയാണ്, അത് മുഴുവൻ പ്രകൃതിയാണ്. ശരറാന്തൽ തിരി, സന്ധ്യാനേരത്ത് വാനലോകത്തേക്ക് നിങ്ങൾ മാനത്തേക്ക് കണ്ണു നട്ടുകൊണ്ടിരിക്കുമ്പോ നമ്മൾ കാണുന്ന ശരറാന്തൽ തിരി, അസ്തമയത്തു സൂര്യന്റെ അവസാനത്തെ അസ്തമനാർക്കന്റെ അവസാനത്തെ തിരിയും കടലിലേക്ക് താന്നുപോകുമ്പോ, മുകിലിന്റെ കുടിലിലേക്ക് താന്നുപോകുമ്പോ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. അന്തിയാകുന്ന പ്രകൃതിയുടെ വശ്യമനോഹര സൗരഭ്യം, അത് ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്, പകല് വിട പറഞ്ഞിട്ടുണ്ട്, രാത്രി മെല്ലെ തഴുകിത്തലോടി നമ്മളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കഥാകാരങ്ങനെയാണ്, കവികൾ അങ്ങനെയാണ്. ഏതോ ഒരു കവി പറഞ്ഞത് ഞാൻ ഇപ്പൊ ആലോചിച്ചു പോവാണ്. ഒരു പ്രഭാതം തന്റെ വീട്ടുമുറ്റത്ത് പൊട്ടിവിടരുന്ന രംഗം അദ്ദേഹത്തിന്റെ കഥയിൽ എവിടെയോ വായിച്ചത് ഞാൻ ഓർത്തു പോവുകയാണ്. എന്റെ വീടിന്റെ മുറ്റത്തെ മുരിങ്ങ മരത്തിന്റെ ഇലകൾ ഇരുട്ടിനെ കുടഞ്ഞു തെറുപ്പിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അവിടെ കവിക്ക് പറയാൻ സാധ്യമായത്. ഇത് പരിസ്ഥിതിയുടെ ദിനമാണ്. നമ്മൾ പ്രകൃതിയുടെ വക്താക്കളാണ്. മനുഷ്യരല്ലാത്ത ഒരു ജീവജാലങ്ങളും പ്രകൃതിക്ക് അന്ധകരായി മാറിയിട്ടില്ല. അതിന്റെ മനോഹരമായ സഞ്ചാര പഥത്തിന്റെ കടക്കൽ മനുഷ്യരല്ലാത്ത ഇതര ജീവികൾ ആരും കത്തിവച്ചിട്ടില്ല. അതിനോട് ദ്രോഹം ചെയ്തവൻ മനുഷ്യൻ മാത്രമാണ്. മലയാളക്കര അത്രമേൽ നമ്മളെ പ്രകൃതിയോട് സൗന്ദര്യവും പ്രതിപത്തിയും ഉള്ള ആളുകളാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മളിൽ നിന്നാണ് പ്രകൃതി സൗന്ദര്യങ്ങളെ വിദേശികൾ പോലും പഠിച്ചത്. വിദേശികൾ പോലും കേരളക്കരയിലെ മഴക്കാലങ്ങൾ ആസ്വദിക്കാൻ കടന്നു വരാറുണ്ടല്ലോ. ജൂൺ ജൂലൈ മാസങ്ങളിലെ കേരളക്കരയുടെ വശ്യമനോഹരമായ പ്രകൃതി സമ്പത്തുകളെ കാണാനും ആസ്വദിക്കാനും അനുഭവിക്കാനും അതിനോട് ഇഴുകിച്ചേർന്നിട്ട് അല്പദിനരാത്രങ്ങളാണെങ്കിലും ജീവിക്കാനും ഇംഗ്ലീഷുകാരും അറബികളും ഒക്കെ തന്നെ കടന്നു വരുന്നത് എന്തുകൊണ്ടാണ്? നാം നാടിന്റെ വിലയറിയുന്നില്ല. നമുക്ക് കനിഞ്ഞരുളപ്പെട്ട ഭൂപ്രകൃതിയുടെയും മാനവ വിഭവശേഷിയുടെയും ഹരിതമയത്തിന്റെയും ഉത്കൃഷ്ടമായ മഹിമാവിലാസങ്ങളെ അതിനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ ഒരിക്കലും തിരിച്ചറിയുന്നില്ല. ഇംഗ്ലീഷുകാർ ഈ നാടിനൊരു പേരിട്ടിട്ടുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി. അതിന്റെ കൂടെ അവർ ചേർത്തു അനുബന്ധം കുറിച്ചിട്ട് വായിച്ചൊരു പദപ്രയോഗമാണ് സ്പേസ് ഓഫ് ഗാർഡൻ. ഇത് സുഗന്ധ പൂന്തോപ്പാൻ, ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാൻ. അന്തരാളത്തിലുതി ചെയ്ത പങ്കജത്തളിരിന്റെ സഞ്ജയ സർഗമീ കേരളം, അമ്പരാ ചുംബിയാം പാതപാ ശാഖകൾ കതുപോൽ മരീചതൻ ക്ഷോണീ കേരളം, മലയപ്പ വീഴാ മരീചാ നിജയങ്ങൾ, മലനാട്ടിൻ കുല്യകൾ മോഹന കാഴ്ചകൾ, മഹിതാമനോഹാര്യ സലിലാ സരിത്തുകൾ, മനുജാതി മഹിതർക്കൊരാശയീ കേരളം, മൽമനോരാജ്യത്തിൻ ഭൂഷണമായി നീ എന്റെ മനസ്സിന്റെ ഭംഗിയാണ്. മൽമനോരാജ്യത്തിൻ ഭൂഷണമായി നീ മൺപായി വിലസി തൻ അങ്കിയായി മാറി നീ. എന്താ മാൺപ്പ്? ഭംഗി, മാൺപ്പ്. മാൺപായി വിലസി തന്നങ്കിയായി മാറി നീ. തന്നങ്കി എന്ന് പറഞ്ഞ എന്താ? തന്നങ്കി, മാദകത്വമുള്ള സുന്ദരി. അതാണ് മലയാളം, അതാണ് കേരളം. കേരളത്തിന്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. ഇവിടത്തെ ഗമനീയമായ ചോലകൾ അങ്ങനെയാണ്. ആ ആദ്യത്വം മലയാളി പോലും വിസ്മരിച്ചിരിക്കുകയാണ്. അതാണ് കവി പറയുന്നത്, മാൺപായി വിലസി തന്നൊങ്കിയായി മാറി നീ, മഹിമാവതായി കതിർ തന്ത്രികൾ നീട്ടി നീ, മൽക്കേര
വർഷം മരന്തമാം കേരളം. ആരാണ് ഇവിടെ കടന്നു വന്നത്? അറബി അനറബിയാം ലോക പണിക്കുകൾ അനുദിനം വന്നുപോയുള്ളൊരു കേരളം. അതിലും ഉപരിയായി വിശ്വപ്രശസ്തരാൽ കേളി നിറഞ്ഞ പ്രദേശം ഈ കേരളം. എല്ലാവരും ഇവിടെയാണ് വന്നത്. അറബിയും അനറബിയും കാലുകുത്തിയിട്ട് സൗന്ദര്യം ആസ്വദിച്ചത് കേരളത്തിന്റെ മണ്ണിലാണ്, ഭൂപ്രകൃതി ആസ്വദിച്ചത് കേരളത്തിന്റെ മണ്ണിലാണ്. ഇവിടുത്തെ ഭക്ഷണ വ്യഞ്ജനങ്ങളെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ആകർഷണീയങ്ങളായിട്ട് തോന്നിയത്. അവസാനം കവി പറയുന്ന ഒരു പ്രാർത്ഥന വചനമുണ്ട്: ദൈവമേ കാക്കൂ ഈ ദേശ സംസ്കാരത്തെ, നിർമ്മലമാക്കൂ ഈ കേര സംസ്ഥാനത്തെ, നൗകയും കുത്തിത്തുഴഞ്ഞു ഞാനിക്കരെ എത്തി കടാക്ഷിക്കൂ കാക്കൂ സദയമേ. അതുകൊണ്ട് ഉടയതമ്പുരാനോട് കവിയുടെ അവസാനത്തെ പ്രാർത്ഥന പോലും അങ്ങനെയാണ്. നമുക്കൊരുപാട് കവികൾ കടന്നു വന്നിട്ടുണ്ട്, നമുക്കൊരുപാട് കഥാകാര് കടന്നു വന്നിട്ടുണ്ട്. അവരിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും സന്ദേശങ്ങളെ പഠിക്കാനും നമ്മൾ ശ്രമിക്കണം. ഭൂപ്രകൃതിയെ ഏ യഥാവിധി ഉപയോഗിക്കാൻ നമ്മൾ ആസ്വദിക്കാനും നമ്മൾ പഠിക്കണം. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഒരു പ്ലേറ്റ് ചോറാണ് സാധാരണ കഴിക്കാറുള്ളത്. എന്നിട്ട് അവർ പറയും, ഏതെങ്കിലും ഒരു ദിവസം രണ്ട് പ്ലേറ്റ് ചോറ ും ഭക്ഷണമായിട്ട് കഴിക്കാൻ അവർക്ക് സാധ്യമായാൽ ആവേശഭരിതരായി അവർ മറ്റുള്ളവരോട് പറയും, ഞാൻ ഇന്ന് രണ്ട് പ്ലേറ്റ് ചോറ് തിന്നു, ഞാൻ ഇന്ന് രണ്ട് പ്ലേറ്റ് ഭക്ഷണം ഭക്ഷിക്കുകയുണ്ടായി. അത് ഭോജന മര്യാദയല്ല, അത് പ്രകൃതിയോടുള്ള ദ്രോഹമാണ്. അത് കേൾക്കുന്നവർ അവരെ തിരുത്തി കൊടുക്കാൻ സന്നദ്ധരാകണം. എന്താ പറയേണ്ടത്? സാധാരണ ഒരു പ്ലേറ്റ് ചോറ് തിന്നാറുള്ള നീ ഇന്ന് രണ്ട് പ്ലേറ്റ് ചോറ് തിന്നിട്ടുണ്ടെങ്കിൽ മറ്റാർക്കൊക്കെയോ അവകാശപ്പെട്ട ഒരു പ്ലേറ്റ് ചോറ് കൂടി സാങ്കേതിക തികവോടുകൂടെ നീ സമർത്ഥമായി അകത്താക്കി എന്നാണ് അതിന്റെ അർത്ഥം. അരുത് സഹോദര, അറബിയിൽ ഒരു പ്രവാചക വചനമുണ്ട്, രണ്ടു പേർക്കുള്ള ഭക്ഷണം അത് മൂന്നാൾക്ക് മതി, മൂന്ന് പേർക്ക് സുഭിക്ഷമായിട്ട് ഭക്ഷണമായിട്ട് അത് കഴിക്കാൻ സാധിക്കും. വിഭവങ്ങളുടെ യഥാർത്ഥ വിനിമയം കൂടി നമ്മൾ ഈ പ്രകൃതിയിൽ പഠിക്കണം.